ഡൈ അമോണിയം ഫോസ്ഫേറ്റ്, അതായത് DAP ലിക്വിഡ്, അതായത് 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 2 ml ചേർക്കുക. ഇപ്പൊ നമുക്ക് 2 ml ഇതിനകത്ത് ചേർക്കാം. എന്താ 2 ml എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാം. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ കമ്പോസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്ന കമ്പോസ്റ്റിലൊക്കെ ഇട്ട് ചെറുതായിട്ടൊന്ന് തളിച്ച് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് ചെറിയ ഒരു തണുപ്പ് ഉണ്ടാ ചെറുതായിട്ടൊന്ന് നല്ല ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതായത് നല്ല ഇതിൻ്റെ പിന്നെ വിത്ത് കിളുത്ത് വരുമ്പോൾ നല്ല ബലമായിരിക്കും, ഒരെണ്ണം പോലും പോകത്തില്ല, വേസ്റ്റായി പോകില്ല. അതാണ്. അതിനുശേഷം നമുക്ക് ഈ ഡ്രൈയിലൊക്കെ നിറയ്ക്കാം. ഉണ്ടാ ഡ്രൈയിലൊക്കെ നമ്മൾ ഇതേമാതിരി ഡ്രൈയിലൊക്കെ